ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ബീഫ് ഫ്രൈ ആട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ നമ്മളിവിടെ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താണ്. വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് വേവിച്ചെടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്തത്. നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. 2 ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണെങ്കിൽ എടുക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 മുട്ട, 2 ടീസ്പൂണ് കോൺഫ്ലവർ പൊടി, 2 കറിവേപ്പില, 2 ടീസ്പൂണ് വിനാഗിരി, 1/4 ടീസ്പൂണോളം കായപ്പൊടി, 3 ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1-15 മിനിറ്റ് മാറ്റി വെക്കാം. നമുക്ക് എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാം. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാം. വേറെ 2 ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.